നമസ്കാരം, വണിന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. പ്രളയക്കെടുതിയിൽ മുങ്ങിയ കേരളത്തെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്നൊരു പരാതി വ്യാപകമായുണ്ട്. അതുമാത്രമല്ല, കേരളത്തിലെ ഉൾപ്പെടെയുള്ള RSS സംഘപരിവാർ അനുകൂലികൾ കേരളത്തിനെതിരെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ അത്രയധികം വേദനാജനകവുമാണ്. അതിനിടെയായിരുന്നു മലയാളിയായ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം കേരളത്തിന് ഈ ഭക്ഷണവും വസ്ത്രവും ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്. അതിന്റെ പേരിലുണ്ടായ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണന്താനത്തിന്റെ വക പുതിയ ഒന്നിറങ്ങിയത് ചിരിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ചങ്ങനാശ്ശേരി SB ഹൈസ്കൂളിലെ ക്യാമ്പിൽ കിടന്നുറങ്ങാൻ തീരുമാനിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നുറങ്ങുന്നതിന്റെ വിവിധ പോസുകളിലുള്ള ഫോട്ടോസാണ് അൽഫോൺസ് കണ്ണന്താനം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ഉറങ്ങിക്കിടക്കുന്ന കണ്ണന്താനം എങ്ങനെ അത് പോസ്റ്റ് ചെയ്തു എന്നായിരുന്നു ആദ്യം ഉയർന്ന ചോദ്യം. പിന്നെ പൊങ്കാലയുടെ പ്രളയവും വെള്ളപ്പൊക്കവും തന്നെയാണ് കണ്ടത്. എന്തായാലും പ്രളയക്കെടുതിയിൽ ദുഃഖിച്ചിരുന്ന മലയാളികൾക്ക് ചിരിക്കാനുള്ള വകയെങ്കിലും അദ്ദേഹം നൽകിയിട്ടുണ്ടാവും. എന്തായാലും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ആ ട്രോളുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.